Hello guys, welcome back to another video. So guys, നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം back with another box video guys. നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ഒരു ഷോർട്ട് ടൈം കാർഡ് നമുക്ക് വന്നിട്ടുണ്ട് ആൻഡ് ആ ഒരു കാർഡിനായിട്ടുള്ള വലവിരിക്കലാണ് നമ്മൾ ഇന്ന് നടത്താൻ വേണ്ടി പോകുന്നത്. 1000 ഉറുപ്പിക കൊണ്ടാണ് 1000 കോയിൻ കൊണ്ടാണ് നമ്മൾ ആദ്യം വലവിരിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടാൻ ചാൻസ് ഇല്ല. ആ ഒരു ക്രിസ്മസിന്റെ ഓഫേഴ്സ് ഉള്ള ആ ഒരു കോയിൻസ് പർച്ചേസ് ചെയ്തിട്ട് അതൊന്നും കൂടെ റൊണാൾഡോനെ കിട്ടുമോ എന്നുള്ളത് നമ്മൾ നോക്കുന്നതായിരിക്കും. ഓൾ ഔട്ട് എല്ലാ പൈസയും മുടക്കി റൊണാൾഡോനെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നോക്കട്ടെ, ഇത്ര കോയിൻ എല്ലാം നമുക്ക് വാങ്ങാൻ പറ്റണമെങ്കിൽ നമുക്കൊരു സ്പോൺസർ ആവശ്യമാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പോൺസർ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ GPay സ്റ്റോർ ആണ് ഗൈസ്. ഈ ഫുട്ബോൾ അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ നിങ്ങൾക്ക് പറ്റിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു അക്കൗണ്ട് ഞാൻ വാങ്ങിയത് തന്നെ ആ ഒരു ബെസ്റ്റ് സ്റ്റോർ വഴിയാണ്. പേഴ്സണൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അവരുടെ സർവീസും കാര്യങ്ങളെല്ലാം നിങ്ങളെ കൂടെ തന്നെ നിങ്ങളെ ഡിമാൻഡ്സിനനുസരിച്ചുള്ള അക്കൗണ്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അക്കൗണ്ട് വിൽക്കാനാണെങ്കിലും നിങ്ങൾക്ക് നല്ല പ്രൈസിൽ വിൽക്കാം, നിങ്ങൾക്ക് വാങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് ചീപ്പായിട്ട് വാങ്ങാനും പറ്റും. അവർ കിട്ടിലും ഒരു സംഭവമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെക്കൗട്ട് ചെയ്യാം. നിങ്ങൾക്ക് വാങ്ങാനോ വിൽക്കാനോ ഇപ്പോൾ ഇല്ലെങ്കിൽ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറുക. കാണാം ഇവർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് 15K ഫോളോവേഴ്സ് ആയതിന്റെ പേരിൽ ഈ ഫുട്ബോൾ ഒരു കിട്ടിലും അക്കൗണ്ട് ഗിവ് അവേ ഇവർ നടത്തുന്നുണ്ട്. ഗിവ് അവേ അക്കൗണ്ട് വിൻ ചെയ്യാൻ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് 3 കാര്യങ്ങളാണ്. ആദ്യം തന്നെ ഇവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവർ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഫോളോ ചെയ്യുക. ആൻഡ് ഗിവ് അവേ പോസ്റ്റിന്റെ അടിയിൽ നിങ്ങൾ 2 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും ഈ ഒരു കിഡിലും ഈ ഫുട്ബോൾ അക്കൗണ്ട് ഗിവ് അവേ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഗിവ് അവേ വിന്നറൊക്കെ ഇവർ വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയായിരിക്കും അറിയിക്കുന്നത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പെട്ടെന്ന് തന്നെ ഓടിക്കരിക്കും. ഡിസ്ക്രിപ്ഷനിൽ കണ്ടിട്ടില്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഉണ്ടാവും. ജോയിൻ GPay സ്റ്റോർ ഗൈസ്. എന്നാലേ നമുക്ക് ഇനിയും ബോക്സ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. ഡു സപ്പോർട്ട് ദം. ആൻഡ് ഗൈസ്, അത് മാത്രമല്ല, ഇതെന്റെ മെയിൻ അക്കൗണ്ട് അല്ല. ഇനി അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് ഇനി മുതൽ എൻ്റെ മെയിൻ അക്കൗണ്ട് ആവാൻ പോകുന്ന അക്കൗണ്ടാണ്. ഞാൻ പുതിയ അക്കൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. സോ ഇന്ന് നമ്മളെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് one and only CR7 ഗൈസ്. ഇത് അത്രയും ടോപ്പ് കാർഡൊന്നുമല്ല, അതായത് OP കാർഡൊന്നുമല്ല, പണ്ടത്തെ റൂമിനിക്കിനെ പോലത്തെ കാർഡൊന്നുമല്ല എന്നാണ് യൂട്യൂബിൽ റിവ്യൂ കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഐ നോ ഗൈസ്, ഐ നോ. പക്ഷേ ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇതിലും ബെറ്റർ ഒരു കാർഡ് വരാനുള്ള ചാൻസ് ഇപ്പം ഞാൻ കാണുന്നില്ല. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇതെടുത്തില്ലെങ്കിൽ ഭയങ്കര റിഗ്രറ്റ് ആയപ്പോൾ ഒരു റൊണാൾഡോ ഫാൻ എന്നുള്ള രീതിയിൽ ഇതല്ലേ നമ്മളൊരു സന്തോഷം. ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ കളിക്കുന്നത്. ലെറ്റ്സ് ഗോ. ഫസ്റ്റ് ട്രൈ തന്നെ റൊണാൾഡോനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും എൻ്റെ ബോറടി വർത്താത്തുന്നത്. പക്ഷേ ഫസ്റ്റ് തന്നെ ഒരു ബേസ് കാർഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ ഫുള്ള് ഇത് ആനിമേഷൻ മാറ്റിയോണ്ട് ഏത് പ്ലെയർ ആണെന്ന് തോന്നിയില്ല. ഇത് ലോക്കൽ പ്ലെയർ ആണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്ത് വിടാണ്. ബേസ് കാർഡ് 74 റേറ്റഡ് ഒഞ്ഞക്കുരു. സോ ആ ഒരു ആനിമേഷൻ്റെ ഈ ഒരു സീനുള്ളതുകൊണ്ടാണ്. പണ്ടെല്ലാം എപ്പിക്കാണെങ്കിൽ നമുക്ക് തിരിയുമായിരുന്നു. ഇതിപ്പോൾ ബേസ് കാർഡ് ആണോ അല്ലയോ നമുക്ക് തിരിയില്ല. ചിലത് ഇങ്ങനെ കാണിച്ചിട്ട് നല്ല പ്ലേയേഴ്സിനെ കിട്ടും, അതായത് സംഭവം കിട്ടും. ഇതെന്തായാലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകണ്ട. ഓക്കെ, ഇതും ബേസ് കാർഡാണ് ഗൈസ്. നമ്മൾ 2 ട്രൈ കഴിഞ്ഞിട്ടുണ്ട്. ഈ 9 ട്രൈയും കൂടെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോയിൻസ് ലാഭിക്കാൻ പറ്റും. ഓക്കെ, ഇതെന്തെല്ലാം കിട്ടില്ല സാധനം തോന്നുന്നു. മേലെ ഈ ഫുട്ബോൾ ബലൂൺ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നത് ഒരു ബേസ് കാർഡാണെന്നാണ് ഗൈസ്. ബേസ് കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ കാർഡായിരിക്കും. എന്താണിത്, സാധാരണയാണോടാ? ഒന്നും അല്ല, ഇത് സാധാരണയാണ്. പിന്നെ എന്തിനാണ് മേലെ കൂട്ട് ബലൂൺ പോയത്? ആർക്കെങ്കിലും അറിയോ? ആർക്കെങ്കിലും ഇതിന്റെ സംഭവം മനസ്സിലായിട്ടുണ്ട്? ഇത് എങ്ങനെയാണ് നമ്മളെ കിടിലം പ്ലെയർ ആണെന്ന് മനസ്സിലാവുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഓക്കെ, പൊട്ടിയുണ്ട്. പക്ഷേ ഉള്ളിൽ മഞ്ഞ കളർ ആണെങ്കിലാണ് റൊണാൾഡോ കിട്ടുക. ഇത് സാധാരണയാണെന്ന് തോന്നുന്നു. ഇത് സാധാരണ കാരണം ഇവർ ഓരോ പോലെയാണ്. വെറുതെ വെടിപ്പൊട്ടിയെല്ലാം പൊട്ടിച്ചിട്ട് ആൾക്കാരെ വെറുതെ സന്തോഷിപ്പിക്കാനായിട്ട് കോട്ടന്മാർ. പക്ഷേ ഞാൻ വിചാരിച്ച് കിട്ടിയെന്നാണ്, റൊണാൾഡോനെ കിട്ടിയെന്ന് വിചാരിച്ചാണ്. റൊണാൾഡോ മാത്രമല്ല കേട്ടാ, ആ ഒരു ഷോർട്ട് ടൈം ആണെങ്കിലും റൊണാൾഡോനെ തന്നെ ആവണമെന്നൊന്നും ഇല്ല. കൗലിബലിയുണ്ട്, അതേപോലെ തന്നെ എൻഗോലോ കാൻഡി ഉണ്ട്. ഇത് രണ്ടിൽ ആരും ആണെങ്കിലും ആവാം. സോ അനദർ ബേസ് കാർഡ് ഗൈസ്. നമ്മളെ കൊണ്ട് കോയിൻ വാങ്ങിപ്പിച്ച ഈ കൊനമി നാറുകൾ അടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും ഒരു ബേസ് കാർഡാണ് ഗൈസ്. സ്കിപ്പ്. ഞാൻ ബേസ് കാർഡിൽ സ്കിപ്പ് ചെയ്തതാണ്. കാരണം ഈ ഒരു പാക്ക് ശരിക്കും നഷ്ടമാണെന്നേ ഞാൻ പറയുള്ളൂ. റൊണാൾഡോനെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഷോർട്ട് ടൈം കാർഡൊന്നും കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണ്. ബാക്കിയുള്ള എല്ലാ പ്ലേയേഴ്സും കന്നിപ്പിത്തങ്ങളാണ്, ഒരു കാര്യമില്ലാത്ത പ്ലേയേഴ്സാണ്. ആകെ ടെലിസ്ക മാത്രമാണ് കുറച്ചെങ്കിലും നല്ല ഉള്ളതെന്ന് പറയാൻ പറ്റുന്നത്. പക്ഷെ എന്നാലും ഓക്കെ ഗൈസ്, ബെഡ്പൊട്ടിയുണ്ട്. പക്ഷെ മേലെ ബലൂണും ഇല്ല, ഉള്ളിൽ വെള്ള കളറും ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സാധാരണ പ്ലെയർ ആയിരിക്കും ഗൈസ്. സീറ്റങ്ങൾ ഓരോ കോമാളിത്തരങ്ങളുടെ വെള്ളയാണ് ഗൈസ്. ഓക്കെ, സ്കിപ്പ് ഗൈസ്. ഏതോ ഒരു ഗോളിയാണ്. 5 ട്രൈയും കൂടെ ബാക്കിയുണ്ട്. 5 ട്രൈൻ്റെ ഉള്ളിൽ കിട്ടിയെങ്കിൽ നമുക്ക് കോയിൻസ് ലാഭിക്കാനുള്ള ഒന്ന് താടാ. അത് വീണ്ടും ബെഡ്പൊട്ടിയുണ്ട് ഗൈസ്. പക്ഷെ ഇതും ബേസ് കാർഡാണ്. ഉള്ളിൽ വെള്ളയാണുള്ളത് ഗൈസ്. ഉള്ളിൽ വെള്ള. ഇതെങ്ങനെയാണ് ശരിക്കും? എന്താ നമ്മൾ മനസ്സിലാക്കണ്ടേ? പണ്ടത്തെ എപ്പിക്കിൻ്റെ ആ ഒരു ആനിമേഷൻ മതി. അതാവുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഇനിയിപ്പോൾ 4 ട്രൈയും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ കോയം വാങ്ങേണ്ട അവസ്ഥയാണ് ഗൈസ്. വീണ്ടും ബെഡ്പൊട്ടി. പക്ഷെ ഉള്ളിൽ വെള്ളയാണോ മഞ്ഞയാണോ വെള്ളയാണോ? വെള്ളയാണ് ഗൈസ്, വെള്ളയാണ്. സാധാരണ എൽസാസ് ഹഡാഡ്. ഐ വാണ്ട് റൊണാൾഡോ മാൻ, ഗിവ് മീ റൊണാൾഡോ.
ഇത് വെടുപ്പൊട്ടിയില്ല, പക്ഷെ മേലെ ബലൂൺ ഉണ്ട്. ഇതിപ്പോ സാധാരണ പ്ലെയർ ആണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അയിമൊക്കെ സാധാരണ പ്ലെയർ ആണ് ഗൈസ്. അക്രഫ് അഫീഫ് 2 ട്രൈയും കൂടെ അതിന്റെ പൊന്നു ഉണമി 2 ട്രൈനുള്ളിൽ ഇതെന്റെ പുതിയ അക്കൗണ്ട് ആണ്. എത്ര പ്ലെയേഴ്സ് ഒന്നും ഇല്ല. ഐ നീഡ് ഗ്രേറ്റ് പ്ലെയേഴ്സ് മാൻ. ഇത് വെടുപ്പൊട്ടിയില്ല, ഒരു കുന്തവും ഇല്ല. ഇത് സാധാരണ പ്ലെയർ ആണ്. ഒനാസി. നമ്മൾ 10ാമത്തെ ഡ്രോയിലേക്ക് പോവാണ് ഗൈസ്. പ്ലീസ് ലാസ്റ്റ് ട്രൈ ആയിട്ട് ഇത് കൂട്ടിക്കൂടെ എന്റെ കൊനമി. അല്ല ഇതെന്താ വെള്ള. ഓക്കെ കളർ ഉണ്ട്. ഇത് സ്പെഷ്യൽ കാർഡാന്ന് തോന്നുന്നു ഗൈസ്. മറ്റേ റൊണാൾഡോ അല്ല, ടെലിസ്കാറ്റ് ആയ മയ്യേനു. കളർ കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല, ഇനി ചിലപ്പോൾ ഇത് സാധാരണ കാർഡായിരിക്കും. ഇത് ജപ്പാൻകാരാണ് സാധാരണ കടാ. ഇപ്പൊ പിന്നെ എന്തിനാ കളർ മേലെ തന്നെ? മനുഷ്യന് മനസ്സിലാവണ്ടേ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഗൈസ് നമ്മളെ കോയിൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കോയിൻ പർച്ചേസ് ചെയ്യണം ഗൈസ്. ലെറ്റ്സ് ബൈ സം കോയിൻസ് ഗൈസ്. നമ്മളങ്ങനെ കോയിൻ വീണ്ടും ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ഫൈനലായിട്ടുണ്ടായ ഒരു ക്രിസ്മസിന്റെ ഓഫറുള്ള ആ ഒരു കോയിനാണ് ഞാൻ വാങ്ങിയത്. ഓഫറുകളോട് മാത്രമാണ് വാങ്ങിയത്. സോ 3500 ട്രൈസ് 3500 കോയിൻസ് നമുക്ക് ബാക്കിയുണ്ട്. പ്ലീസ് എൻ്റെ കൊനമി, ഞാൻ കോയിൻ വാങ്ങിയില്ലേ. അവിടെ ബലൂൺ ഉണ്ട്, പക്ഷെ ഉള്ളിൽ ഏതാ കളർ? വെള്ള കളറാണ് കഴിച്ചത്. ഇതിൽ ആ ലാസ്റ്റ് റൊണാൾഡോ വരുന്ന സമയത്ത് സ്കിപ്പാക്കുമോ എന്നാണ് എൻ്റെ പേടി. ഇത് റൊണാൾഡോ അല്ലാന്നാണ് എനിക്ക് എന്തായാലും തോന്നുന്നത്. അർസ്ലാൻ എടാ 3000 കോയിനൊന്നും കളയലടാ. ഒരു 1000 കോയിൻ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. അതിൻ്റെ ഉള്ളിൽ എനിക്ക് 2000 കോയിനിൽ റൊണാൾഡോനെ കിട്ടി. ഓക്കെ വെടുപ്പൊട്ടിയുണ്ട്, മേലെ ആളും ഉണ്ട്. പക്ഷേ ഈൻ്റെ മേലെ കളർ ഇല്ലാലോ. ഈൻ്റെ മേലെ കളർ ഉണ്ടെങ്കിലാന്ന് തോന്നുന്നു ഗൈസ് റൊണാൾഡോനെ കിട്ടുക. ഇത് വെള്ള കളറാണടാ. ഏതല്ലോ ഇവിടെ റിക്കു മത്സൂട ഏതല്ലോ ആളെല്ലാം തന്നെയാടാ. പ്ലീസ് എൻ്റെ കൊനമി ഒരു 3000 കോയിൻ ബാക്കി വെച്ച് എനിക്ക് റൊണാൾഡോനെ താടാ. 3000 കോയിൻ ബാക്കി വെച്ചിട്ട് വീണ്ടും. പക്ഷെ മേലെ കളറില്ല ഗൈസ്. മേലെ കളറില്ലാത്തതുകൊണ്ട് റൊണാൾഡോ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും ഏതല്ലോ ബഗിഡ്. ബഗിഡല്ല ഗൈസ്, ഇന്ത്യക്കാരല്ല, ISL മുംബൈയുടെ ഗ്രെഗ് സ്റ്റുവർട്ട്. കുഴപ്പമില്ല ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്ലെയർ ആണ്. കളിക്കുന്ന ഒരു ഊള ടീമിലാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലെയേഴ്സിൽ ഒരാളാണ് ഗൈസ് ഗ്രെഗ് സ്റ്റുവർട്ട്. എടാ ഇതിൽ പടക്കവും ഇല്ല, ഒരു കുന്തവും ഇല്ല. സോ ഇതിൽ വേസ്റ്റ് കാർഡാണ് ഗൈസ്. പറഞ്ഞില്ലേ ഹസഗോഗ ആരില്ലല്ലോ തരുന്നുണ്ടാ. എൻ്റെ പൊന്നു കൊനമി 3000 കോയിൻ ബാക്കി ഇത് കിട്ടിയാൽ എടുത്ത് പുയിങ്ങി തിന്നു കൊണ്ടപ്പോയിട്ടാടാ. 2000 കോയിൻ്റെ അടുത്താവാനായടാ. എന്നിട്ട് റൊണാൾഡോനെ പോയിട്ട് റൊണാൾഡോൻ്റെ അടുത്തുള്ളവരിനെ പോലും എനിക്ക് കിട്ടിയില്ല ഇതുവരായിട്ടും. മോൾസസിനെല്ലാം കിട്ടീന്. പ്ലീസ് കൊനമി എൻ്റെ ഇത്രയും കോയിൻ തരുന്നില്ല, എന്തായാലും തരണേ ഇന്ന് പ്ലീസ്. ഐ ബെഗ് യു. വാഹിദ് മുഹമ്മദ് സൂക്ക എടാ ഒന്ന് താടാ റൊണാൾഡോനെ. മേലെ കളർഫുൾ ഉണ്ട്, പക്ഷെ പടക്കം പൊട്ടുന്നില്ല. ഉള്ളിൽ വെള്ളയുമാണ്. അതിന്റെ അർത്ഥം ഇത് ഊളയാണെന്നല്ലേ. എടാ സജീവ നീയാ. 2800 കോയിനേ ഉള്ളൂ ബാക്കി കഴിച്ച്. ഇനി 2700. എടാ പടക്കം പൊട്ടിച്ച് മേലെ ലൈറ്റും കത്തിച്ചിട്ട് റൊണാൾഡോനെ താടാ ഒന്ന്. എൻ്റെ പൊന്നു കൊനമി, ഇവിടെ ഉള്ള ആളല്ല, അതിൻ്റെ അടുത്തുള്ള ആളെപ്പോലും എനിക്ക് ഇതുവരെ കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഇത് നോക്കിയേ, താഴെ ആൾ കഴിച്ച് എനിക്കെല്ലാം കിട്ടുന്നത്. എടാ മേലോട്ടേക്കുള്ള പ്ലേയേഴ്സിനൊന്ന് താടാ. ഇതൊന്നും ആരും അല്ലടാ. നെയ്മറെ കിട്ടി ഗൈസ്. കണ്ട് നെയ്മറെ കിട്ടിയപ്പോ പടക്കൊന്നും പൊട്ടാടുന്നേ. ഇവര് വെറും ബഗിടന്മാരാണ് ഗൈസ്. ഇവര് തോന്നിയ കളിയാണ് കളിക്കുന്നത്. ഇനി 26 ട്രൈയും കൂടെ ബാക്കിയുള്ളൂ. അതിൻ്റെ ഇടക്ക് കിട്ടുമോ എനിക്ക്? ഇതില്ലടാ. ഇത് മേലെ ലൈറ്റ് കത്തണടാ. ഈൻ്റെ മേലെ എന്നാലേ കിട്ടൂന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വെള്ള ലൈറ്റ്സ് ഒന്നും രസമില്ലാത്തടാ. ഇതാരാ മുഖം കാണിച്ചു വിടറാ മൂപ്പറി. ഇറ്റാവില്ല പ്ലെയറല്ലേ, മുഖം കാണിക്കാണ്ട് ഉപയോഗിക്കുന്നത് ഗൈസ്. 25 ട്രൈൻ്റെ ഉള്ളിൽ എനിക്ക് റൊണാൾഡോനെ കിട്ടുമോ? ഇതില്ല, ഇത് കിട്ടിയിട്ടില്ല. സ്കിപ്പ് പാർക്ക് ചാങ് യോങ്ങടാ. പ്ലീസ് ഒന്ന് പൊന്നു കൊനമി, ഗിവ് മീ റൊണാൾഡോ മാൻ, ഗിവ് മീ ക്രിസ്ത്യാനോ. ആടാ ഈന്റെ മേലൊന്ന് ലൈറ്റ് കത്തിക്കണം. ബൾബില്ലെങ്കിൽ ഞാൻ തരാം. ക്രിസ്മസിന് വാങ്ങിയതുണ്ടടാ, അത് എടുത്തിക്കൊണ്ടപ്പോട്. അയ്യോ ഏതെല്ലാം ഇവന്മാരൊന്നും മുഖം കാണിക്കാത്തേ. നാണമാണ് എനിക്കല്ലോ. പ്ലീസ് കൊനമി, എൻ്റെ പൈസ തീരാനായടാ. അവിടെ എത്ര ട്രൈ ചെയ്യുന്നടാ ഞാൻ. എനിക്കൊന്ന് താടാ പ്ലീസ് മാൻ. ഐ ആം റൊണാൾഡോ. എനിക്ക് റൊണാൾഡോനെ വേണ്ട. റൊണാൾഡോനെ വേസ്റ്റ്. എനിക്കൊരാവശ്യമില്ല റൊണാൾഡോനെ. ആർക്കും വേണം റൊണാൾഡോ? ഇവൻ റൊണാൾഡോനെ കാട്ടി സൂപ്പർ പ്ലെയറാണ്. ലക്കി ഓനമിയടാ. റൊണാൾഡോനെ തരല്ലേ, വേറെ ആരെങ്കിലും തന്നു. റൊണാൾഡോനെ മാത്രം വേണ്ട. അങ്ങനെ തന്നെ റൊണാൾഡോനെ തരേ വേണ്ട. തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തരൂല, തരണ്ടെന്ന് പറഞ്ഞാലും തരൂല. അപ്പൊ എന്താണ് ട്രിക്ക് തരാൻ വേണ്ടിയിട്ട്? കുറെ കോയം വാങ്ങിയില്ലേ ഞാൻ. എത്ര കോയം വാങ്ങി എന്നാലെങ്കിലും ഒന്ന് തന്നുവിടറാ. 2000 കോയിനുള്ളൂ. 20 ട്രൈനുള്ളിൽ റൊണാൾഡോനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഗെയിം കളിക്കുന്നത് നിർത്തുന്നു. അതാ പെടുപ്പൊട്ടിയിട്ട് പ്ലീസ് പി റൊണാൾഡോ. വലിയ കാറ്റാവലടാ. റൊണാൾഡോ കൈസ് എനിക്ക് കാണാൻ തന്നെ കയ്യില്ല. പ്ലീസ് മഞ്ഞ കളർ കുപ്പായിട്ട് റൊണാൾഡോ ആണ്. നാറികളെ
ഇത്ര കോയ കൊടുത്തിട്ട് ഇനി എനിക്ക് റൊണാൾഡോനെ കിട്ടുന്ന പ്രതീക്ഷയില്ല ഗൈസ്. ഇനി എനിക്ക് പ്രതീക്ഷയില്ല. കൗലിബലീനെ തന്നിനടാ. ഗുഡ് കാർഡാണ്, പക്ഷേ റോണോ ഐ നീഡ് യു മാൻ. ബാടാ ഒന്ന് കൗലിബലി എനിക്കോലെ കൂട്ടിയിട്ട് വന്നാ എന്തടാ. 19 ട്രൈൻ്റെ ഉള്ളിൽ എനിക്ക് കിട്ടണടാ. ഗിമ്മി ഇല്ല ഗൈസ്. മേലെ ബെടുപ്പൊട്ടി പൊട്ടും ഗൈസ്. ഇത് മേലെ ബെടുപ്പൊട്ടി ഒന്നുമില്ല. അപ്പോൾ എല്ലാം മേലെ ബെടുപ്പൊട്ടി ഉള്ളത് മാത്രം നമുക്ക് ഇനി കണ്ടാൽ ബാക്കിയെല്ലാം നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഉണ്ടാ ഇല്ല ഗൈസ്, ബെടുപ്പൊട്ടി ഇല്ല. സ്കിപ്പ്. ബെടുപ്പൊട്ടി ഇല്ലാത്തല്ല അപ്പം സ്കിപ്പാണ് ഗൈസ്. ഇപ്പം കോയിൻ തീരുന്നത് കാണുകയില്ല ഗൈസ്. ആകെ 1700 കോയിനേ ഉള്ളൂ. ബെടുപ്പൊട്ടി പൊട്ടിക്കടാ. ഇനി ബെടുപ്പൊട്ടി പൊട്ടിച്ചാൽ ചിലപ്പോൾ കാൻറ്റീനോ വിറ്റങ്ങൾ തരും. അതുകൊണ്ട് എനിക്കൊരു പേടി. 16 ട്രൈയും കൂടിയുള്ള കൊണമി ഇതാൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുമല്ല അണ്ണാവിനെല്ലാം ചവിട്ടണം പിടിച്ചിട്ട്. എടാ ഒന്ന് റൊണാൾഡോടാ മോനെ മുത്തുമണി വാ. ഗോൾ പോച്ചർ CR7 കാർഡ് ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഇത്ര കോയം പൊടിച്ചോലോ അവിടെ. അതാണ് വേറൊരു സങ്കടം. നല്ല പ്ലേസിന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. വെറുതെ റൊണാൾഡോനും കിട്ടിയില്ല, ഇത്രയും കോയിനും പോവും. വെറുതെ എന്ത് പറയാനാ നോക്കണേ. മര്യാദ റുമ്മി വരുമ്പോൾ കറിക്കാൻ വേനും വേസ്റ്റ് ഓഫ് മണി ആയിപ്പോലോടെ ഇത്. ഈശ്വരൻ്റെ കൈസ് എനിക്കിനി പ്രതീക്ഷയില്ല. 13 ട്രൈയും കൂടിയേ ബാക്കിയുള്ളൂ. ഇനി 13 ട്രൈൻ്റെ ഉള്ളിൽ റൊണാൾഡോനെ കിട്ടാനൊന്നും പോകുന്നു എനിക്കൊന്നുമില്ലടാ. ഈ എൻ്റെ അവസ്ഥ നോക്കടാ. എത്ര കോയിനാടാ ഞാൻ കളഞ്ഞേ. 4500 കോയിൻ ഞാൻ കളഞ്ഞി. എന്ത് കഥാടാ. എത്ര കോയിൻ വേണം ഇനി നിങ്ങൾക്കെല്ലാം ഒരു പ്ലെയറെ തരാൻ വേണ്ടിയിട്ട്. പണ്ടെല്ലാം 2000 കൊടുത്താൽ എന്തായാലും കിട്ടുവേനോട്. ഇത് എന്തെന്നാടാ ഇത്. പൊട്ടിക്കട. ഇനി 10 ട്രൈയേ ഉള്ളൂ. അതിന്റെ അടുത്തുള്ള ആൾക്കാരെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കളർഫുൾ കാർഡ്. എടാ ഇനി 10 ട്രൈ ഉള്ളൂ. കൊനമി നോസ് പാക്ക് നമുക്ക് ട്രൈ ചെയ്യാം. നോസ് പാക്ക് പ്ലീസ് നോസ് പാക്ക് എനിക്ക് ശരിക്കും പേടിയാതെ ഗൈസ്. എനിക്ക് കിട്ടും തോന്നില്ല. 9 ട്രൈൻ്റെ ഉള്ളിൽ എങ്ങനെ കിട്ടാനാടാ. കാലും കൊണ്ട് നമുക്ക് ട്രൈ ചെയ്യാം. വാ. ഇത് കളറുണ്ട് പക്ഷെ മേലെ വെടുപ്പൊട്ടിയില്ല. അതുകൊണ്ട് ഊളക്കാടാണ് ഗൈസ്. ഫെർണാണ്ടസിനെല്ലാം എന്തിനാണ് ഇങ്ങനെ കാണിച്ചിട്ടെല്ലാം തീരുന്നത് ഗൈസ്. ലാസ്റ്റ് 7 ട്രൈയും കൂടിയേ ഉള്ളൂ. എടാ ഇതും ഇല്ലടാ. എടാ എന്താടാ താടാ ഒന്ന്. What the hell is this man? എടാ പ്ലീസ് റൊണാൾഡോ. ഐ നീഡ് റൊണാൾഡോ മാൻ. റൊണാൾഡോ വെറുതെ ഇത്ര കോയം കൊടുത്ത് ആയിപ്പോയില്ലോടാ. എടാ തന്നൂടാ. അത്ര കോയനാണ് ഞാൻ തന്നേ. ഇനി 5 ട്രൈ 6 ട്രൈയേ ഉള്ളൂ. ഗിമ്മി റൊണാൾഡോ. എൻ്റെ പ്രതീക്ഷ എല്ലാം അസ്തമിച്ച് ഗൈസ്. ഇനി ഒരു പ്രതീക്ഷയില്ല. ഇനി അടുത്ത കോയം വാങ്ങണേനു. എൻ്റെ അടുത്താണെങ്കിൽ പൈസയും തീർന്നു. എടുപ്പൊട്ടിയും ഇല്ല, ഒരു പൂക്കുറ്റിയും ഇല്ല. എടാ അതിൻ്റെ അടുത്തുള്ള ആൾക്കാരെ കിട്ടാൻ തുടങ്ങിയടാ. 4 ട്രൈ ആകുമ്പോഴത്തേക്ക് റൊണാൾഡോൻ്റെ അടുത്തെത്തുമോ? അടുത്തെത്തിയ പോലെ റൊണാൾഡോനെ തന്നെ കിട്ടണം. എടാ ഒന്ന് വെടുപ്പൊട്ടിയെങ്കിലും പൊട്ടിക്കടാ. ഇത് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ ഗൈസ്. 3 ട്രൈയേ ബാക്കിയുള്ളൂ. 3 ട്രൈ. നമുക്ക് പ്രാർത്ഥിക്കാം. പ്ലീസ്. ഞാൻ 4500 കോയിൻ കറക്കിയിട്ടാണ് ഇത്രയും വരെ എത്തിയത്. പ്ലീസ് എനിക്കൊന്ന് റൊണാൾഡോനെ താ. ഹല്ലേലൂയ സ്തോത്രം. ഗിമ്മി റൊണാൾഡോ. പ്രാർത്ഥനയൊന്നും കേട്ടില്ല ഗൈസ്. 2 ട്രൈ എടാ. 2 ട്രൈയിൽ എന്ത് കുന്തും നടക്കാനാണ്. എടാ പ്ലീസ്. എടാ ഒന്ന് പടക്കം പൊട്ടിക്കടാ കൊലവി. ലോരപ്പാ പൂക്കുറ്റിയല്ല, പടക്കം വിട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഫ്രീക്കിംഗ് ട്രൈ ഗൈസ്. റൊണാൾഡോ. Roots man. How can you do this? You bloody ഗ്രാമവാസി economy. 10 നമ്പറിലെ തേന്നുണ്ട് കസാലി വാളി. ഗൈസ് നോക്കട്ടെ ഇനി കോയിൻ എത്ര പൈസ കൊടുക്കണമെന്ന്. എനിക്ക് ഇനി എന്താ പ്രശ്നം അറിയാം. ഞാൻ ഇത്രയും കോയിൻ കൊടുത്ത് കറക്കി കിട്ടിയില്ല. ഇവിടെ മതിയാക്കിയതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ആ കോയിനെല്ലാം വേസ്റ്റ് ആയതല്ലേ. അത് പറ്റൂല ഗൈസ്. ഒന്നെങ്കിലും കറക്കാനേ പോകരുത്. അല്ലെങ്കിൽ കറക്കിക്കാൻ എന്തായാലും കിട്ടുന്ന രീതിയിൽ കറക്കണം. അതാണ് എൻ്റെ പോളിസി. ഞാൻ കുറച്ച് കോയിൻ ആയിട്ട് വരുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും 2000 കോയിൻ ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. എനിക്കറിയാം ഇതെല്ലാം ഓവർ ചിലവാണ്, ഇതിനൊന്നും ആവശ്യമില്ലാന്ന് എനിക്കറിയാം. പക്ഷേ ഗൈസ് യൂട്യൂബറായിപ്പോയി, കണ്ടന്റ് ക്രിയേറ്റർ ആയിപ്പോയി. വി നീഡ് കണ്ടന്റ്. ആൻഡ് നിങ്ങളല്ല എൻ്റെ വീഡിയോസ് കാണുന്നത് ഇങ്ങനെയുള്ള കോയിൻ പർച്ചേസ് കണ്ട് ബോക്സ് ഷോ കാണാൻ വേണ്ടിയിട്ടില്ല. ഐ നോ ദാറ്റ് ഗൈസ്. അടാ ഇതിന്ന് താടാ. ഇത് 2000 കോയിൻ ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കൊലമി ഇതിന്ന് തന്നില്ലെങ്കിൽ മൂടിനടിച്ച് പൊട്ടിക്കൂ കള്ള ഹിമാറെ. 20 ട്രൈ ഉണ്ട്. 20 ട്രൈയിൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇതാ കളി മാറും.
കളി മൊത്തത്തിൽ മാറും. പിന്നെ പെസ്സു ഈ ഫുട്ബോൾ ഒന്നും ആയിരിക്കൂല, എന്റെ വിളയാട്ടായിരിക്കും കാണാൻ പോകുന്നത്. എത്ര കോയിൻ കൊടുത്താലും അത് വൈപ്പ് ഔട്ട് ചെയ്യാൻ പറ്റാ. എന്നെ കൊണ്ട് ഇറ്റങ്ങൾ വൈപ്പ് ഔട്ട് ചെയ്യിപ്പിക്കോ ഗൈസ്. എനിക്കിപ്പോ അത് പേടി ഉണ്ടാണ്. ഇതിന്റെ അടുത്തൊരു എത്തിയടാ. പ്ലീസ് കൊനമി ഒന്ന് മനസ്സിലാക്കുക. വാനിഫ് ഗൈസ്, അടുത്ത പുണ്ണാക്കിനെ കിട്ടി. ഈ പുണ്ണാക്കിനെ എനിക്ക് തീരെ ഇഷ്ടമല്ല. 18 ട്രൈ, 18 മോർ ട്രൈ ഗൈസ്, 18 മോർ ട്രൈ. എടാ ഒന്ന് പടക്കം പൊട്ടിച്ച് നിങ്ങൾക്ക് എന്താടാ കുഴപ്പമില്ല. അപ്പോർട്ടിനെല്ലാം തന്നടാ. ആ ടീമിൽ തന്നെയാടാ റൊണോ കളിക്കുന്നത്. എടാ ഒന്ന് താടാ. എടാ വെടുപ്പൊട്ടി പൊട്ടിക്കാത്ത എന്താടാ നിങ്ങള്. എടാ ഇത്ര കോയം മുടക്കിയില്ലടാ. ഞാൻ ബാക്കി ആര് മുടക്കുന്നതിനെക്കാട്ടിയും കോയം ഞാൻ മുടക്കിയില്ലേ. ഒന്ന് തന്നൂടെ. എടാ അതിന്റെ അടുത്തുള്ളവരെത്തുന്നുണ്ടടാ. ഒന്ന് വെടുപ്പൊട്ടി പൊട്ടിക്കടാ. 15 ട്രൈയും കൂടി ഉള്ളൂടാ. പ്ലീസ് മാൻ പ്ലീസ്. എനിക്ക് പിരി പേടിയാത് ഗൈസ്. എനിക്ക് തോന്നില്ല കിട്ടുന്നത്. എടാ എന്താടാ വെടുപ്പൊട്ടി പൊട്ടാത്തേ. ബോള് കറക്കുന്നവനൊന്നും പാടാ. എനിക്ക് ബോൾ അടിച്ച് ബാലെ തുളക്കുന്നവനെയാണ് ഗൈസ് വേണ്ടത്. ഗിമ്മി റൊണാൾഡോ, ഗിമ്മി റൊണാൾഡോ. ലാഗായപ്പോ ഞാൻ വെച്ച് റൊണാൾഡോനെ കിട്ടിയതാ. 12 ട്രൈയടാ. 12 ട്രൈയേ ഉള്ളൂ. വാട്ട് ഈസ് ദ പ്രോബ്ലം വിത്ത് യു കൊനമി? എന്നോട് മാത്രം എന്തിനാ അപ്പോൾ ചോദിച്ചത്? ഈ അക്കൗണ്ടിലും ഭാഗില്ല, പഴയ അക്കൗണ്ടിലും ഭാഗില്ല. എന്തിനാണ് നിങ്ങളെ പ്രശ്നം? എനിക്ക് തിരിയുന്നില്ല സത്യമായിട്ടും. അതായി ചോദിക്കുന്നേ. നിങ്ങളെ പ്രശ്നം എന്താ മക്കളെ? എത്ര കോയിൻ ഞാൻ മുടക്കി. അടി ഇതല്ല പൂക്കുറ്റിയല്ല ലോനപ്പാ. വെടുപ്പൊട്ടി പൊട്ടിക്ക്. എന്താണിത്? കോയിൻ തിന്നു മരിക്കുന്ന നാറികളെ. ദിസ് ഈസ് റൊണാൾഡോ ഗൈസ്. ദിസ് ഈസ് റൊണാൾഡോ. ദിസ് ഈസ് റൊണാൾഡോ. അങ്ങനെ പറഞ്ഞാലേ കിട്ടുന്ന വെച്ചിട്ടാടാ. എടാ 8 ട്രൈ കൂടെ ഉള്ളൂടാ. 8 ട്രൈ. എന്റെ 6000 7000 കോയിനാണ് ഈ പോന്നെ. ഓ മാൻ, what the hell man, what the hell guys. എടാ എന്റെ കൊലബി ലേശം മനസ്സാക്ഷി കാണിക്കടാ. എടാ എത്ര കോയിനാണ് ഞാൻ പൊട്ടിക്കുന്നത്. പ്ലീസ് പ്ലീസ് ഗൈസ്. എൻ്റെ ബോധം പോയി ഗൈസ്. എൻ്റെ ബോധം കംപ്ലീറ്റ് ആയിട്ട് പോയി ഗൈസ്. 4 ട്രൈയേ ബാക്കിയുള്ളൂ. എടാ എന്ത് സ്വഭാവമാണിത് മാൻ. താടാ പ്ലീസ് റൊണാൾഡോ. ആടാ ഇതല്ലടാ എനിക്ക് വേണ്ടത് ഗൈസ്. വീണ്ടും നമ്മൾ കോയിൻ വാങ്ങേണ്ടി വരും ഗൈസ്. വീണ്ടും കോയിൻ പർച്ചേസ് ചെയ്യേണ്ടി വരും. What the hell is happening കൊനമി? ലാസ്റ്റ് ട്രൈ ആടാ. അതുമില്ലടാ. എത്ര കോയിനടാ. എത്ര കോയിനടാ. ഇനി എന്തായാലും ഇത് മൊത്തം എടുത്തിട്ട് വേറെ നിവർത്തിയുള്ളൂ. അല്ലെങ്കിൽ പൈസ കംപ്ലീറ്റ് നഷ്ടമാണ് കൈസ്. ഇപ്പൊ കിട്ടി ഒരുത്തനെ വെച്ച് ഒരു കുന്തം ചെയ്യാൻ കഴിയില്ല. 79 പ്ലെയർ ഉണ്ട്. ഇനിയും 7000 കോയിൻ പൊട്ടിക്കാൻ പറ്റും. അല്ല 70. അയ്യോ എൻ്റെ കൊനമി, എൻ്റെ അടുത്ത് അത്ര കോയിനൊന്നും ഇല്ല ഗൈസ്. വീണ്ടും 2000 കോയിൻസ് ടോപ്പ് ഡപ്പ്. കാരണം എന്ന് വെച്ചാൽ ഗൈസ്, ഇനി ഞാൻ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇനി ഐറ്റങ്ങൾ കുറേ കോയിൻ വലിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്രയും കോയിൻ എന്തായാലും നമ്മൾ മുടക്കി. ഇനിയിപ്പം ഇനി കുളിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഈ ഫുട്ബോളിൽ 900ൻ്റെ കൊടുത്ത് ചെയ്തിട്ടില്ല. ഇനി അതിലാണോ ഭാഗ്യമുള്ള നല്ല ഗൈസ്. നമുക്ക് ഒന്ന് 900 ചെയ്ത് നോക്കാം. അവിടെ വെടുപ്പൊട്ടി പൊട്ടിക്കടാ പ്ലീസ്. എടാ ലാഗ് അടിക്കുന്നുണ്ട് ഗൈസ്. എടാ ഇതിലും വെടുപ്പൊട്ടില്ലടാ. ഇനി എടാ എൻ്റെ കോയിനെല്ലാം ഒറ്റടിക്കാടി പോകുന്നത്. ഇതൊക്കെ ഒരു മനസ്സാക്ഷി ഇല്ലടാ. ലേശം മനസ്സാക്ഷി ഉണ്ടെങ്കിൽ ഏതല്ലോ പിയാനിച്ച ഇവനെല്ലാം ഇപ്പോഴും ജീവനോടുണ്ടാ. ഇത് നോക്കി ഒരു നല്ല കാർഡ് പോലും ഇല്ല. എനിക്ക് 900 കോയിൻ എടുത്തിട്ട് കിട്ടിയ ടോപ്പ് കാർഡ് 77 റേറ്റഡ്. ഇനി ആകെ 69 പ്ലേയേഴ്സ്. ആകെ ഇനി 69 പ്ലേയേഴ്സ് ഉണ്ട്. ഈറ്റങ്ങൾ എന്നെ കൊണ്ട് വലിപ്പിക്കുന്നതാണ് ഗൈസ്. എനിക്ക് ഉറപ്പാണ്. അല്ലാണ്ട് എന്താ ഇത് വലിപ്പിച്ച് എന്നെ കൊണ്ട് കംപ്ലീറ്റ് വലിപ്പിക്കും ഗൈസ്. 11 ട്രൈയേ. ഞാനൊരു നോ ലുക്ക് ഗൈസ്, നോ ലുക്ക് പാക്ക് ചെയ്യാം നമുക്ക്. എടാ വക്കിസാക്ക മോനെ. എടാ റൊണാൾഡോനെ കണ്ടിരിക്കും ഒന്നിങ്ങോട്ട് വരാൻ പറയോടാ. എത്ര നേരമായിന്ന് അറിയാൻ ഞാൻ ഇരുന്ന് കറക്കാൻ തുടങ്ങിയിട്ട്. എടാ എന്താണ് ഇവന്മാര് എന്താണ് ഇങ്ങനെ വലിപ്പിക്കുന്നേ? എത്ര കോയിനാടാ. എത്ര കോയിൻ? 10,000 കോയിൻ്റെ അടുത്ത് ഞാൻ എടുത്ത്. 10,000 കോയിൻ്റെ അടുത്ത് കൊനമി. എടാ ഇങ്ങനെ ഗൈസ്. ഇതാണ് എൻ്റെ ലാസ്റ്റ് ബോക്സ്. ഇനി ബോക്സോ ഇല്ല. ഞാൻ നിർത്തി. എനിക്കിനി ബോക്സ് പ്ലേയേഴ്സേ വേണ്ട. ഉള്ള പ്ലേയേഴ്സ് വെച്ച് ഞാൻ കളിച്ചോളൂ. ഇജാളത്തെ അവസ്ഥ ഗൈസ്. എൻ്റെ ജീവിതത്തിൽ ഇത്ര കോയിൻ ഞാൻ വാങ്ങിയിട്ടില്ല. അടുത്ത ഗ്രിഫിറ്റ്സ് ഗൈസ്. ഈ മുംബൈൻ്റെ പ്ലേയേഴ്സിന് തരാണ്ട് ആ അൽനാസറുള്ള റൊണാൾഡോനൊന്നും നിങ്ങൾ എടുക്കുക. കാല് പിടിക്കുക. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ വരായി. പ്ലീസ് എനിക്കൊന്ന് റൊണാൾഡോനെ മാത്രം കാണാം.
അതെ, ഞാൻ പള്ളിയിൽ വരില്ല, പള്ളിയിൽ വരില്ല. പോടാ പോടാ, വേണ്ട, എനിക്ക് കാഞ്ചേനൊന്നും പാടാ പാടാ. ഇനിയും 10,000 കോയിനായിട്ട് കൊടുത്താൽ കഴിച്ച് എനിക്ക് റൊണാൾഡോ കിട്ടിയുള്ളൂ. ഇത് എന്ത് ആടാ, എന്താടാ ബാക്കി 2 ഷോർട്ട് ടൈം കിട്ടിയടാ, റൊണാൾഡോനെ മാത്രം തരുന്നില്ലടാ. ഇത് നോക്കടാ, ഇത് നോക്ക്. ഇനിയും 6,000 കോയിൻ അവർക്ക് ഊറ്റാനുള്ള ചാൻസ് ഉണ്ടായിട്ടാണ് മൊത്തം ഊറ്റുവോ ഗൈസ് എൻ്റെ അടുത്തുനിന്ന്. 2 ട്രൈയേ ഉള്ളൂ, 2 ട്രൈയേ ഉള്ളൂടാ, 2 ട്രൈയേ ഉള്ളൂ. എനിക്ക് താ ഒന്ന്. This is so bad guys, this is so bad. ഇതാടാ ശ്വാസം മുട്ടുന്നടാ, ഇതിലേക്ക് താടാ, ഇതിലേക്ക് താടാ, ഇതിലേക്ക് താടാ. ഇതിലുമില്ല, ഇതിലുമില്ല. തന്നടായിട്ട് 4 പ്ലെയറിന്റെ അപ്പുറല്ലടാ റൊണാൾഡോ. ഇവരെന്തിനാടാ തന്നത്? ലുക്ക് ഗൈസ്, ലുക്ക് ലുക്ക്. ആർക്കെല്ലാരും തന്ന്, ആർക്കെല്ലാരും തന്ന്. എന്റെ പൈസ തീരും ഗൈസ്. ഇപ്പോൾ ബിരിയാണി എന്താ വെച്ച പൈസ ഉണ്ട്, ബാക്കി അതെടുക്കട്ടെ ഗൈസ്. കഴിഞ്ഞ് എൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും ഊറ്റെടുത്ത് ഒരു 22 ട്രൈക്കും കൂടെ ഉള്ള പൈസ ഞാൻ ആക്കി. ഇത് കഴിഞ്ഞ ഇനി എൻ്റെ അടുത്ത് പൈസ ഇല്ല. മണ്ടനാണ് ശരിക്കും. ഒരു 1000 കോയിൻ കഴിയുമ്പോഴേ നിർത്തണേ. ഞാൻ വിചാരിച്ചു 2000-3000 ആകുമ്പോഴത്തേക്കും കിട്ടുന്നുള്ളൂ. ഇതിപ്പോൾ 10,000 കടന്ന് തോന്നടാ. അടാ ഇതിലെങ്കിലും ഇനി ഒന്ന് ബെടുപ്പൊട്ടി പൊട്ടിക്കടാ, പ്ലീസ് പ്ലീസ് പ്ലീസ്, കാല് പൊടിക്കടാ. ഇനിയെങ്കിലും ഒന്ന് ബെടുപ്പൊട്ടി പൊട്ടിക്ക്. അടാ എന്തടക്കം ഇനി ലേശം മനസാക്ഷി കാണിക്കടാ. എനിക്ക് വലിയ പൈസ കിട്ടിയ ഞങ്ങൾക്ക് ചാരിറ്റി ആയിട്ട് തരാം. ഇപ്പൊ ഇല്ല എൻ്റെ കയ്യിൽ. ഈ റൊണാൾഡോനൊന്നും താ പ്ലീസ്. അതിന് മര്യാദക്ക് പറിച്ചെല്ലാം കഴിഞ്ഞ് ഇനി ഇതാ വീട്ട് ഇറ്റകൾ എന്ത് പറഞ്ഞ് തെറി വിളിക്കാൻ ജപ്പാൻ പഠിക്കേണ്ടി വരും ഈ തെറി വിളിക്കണമെങ്കിൽ. അടാ അതെല്ലാവരും ബ്രോസോവിച്ചിനെയും ലാപ്പോട്ടിനെയും ടലിസ്കേനും എല്ലാവരും തന്നിട്ട് എന്തുകൊണ്ടാടാ റൊണാൾഡോനെ മാത്രം. ഇനി അടുത്ത ബെൻസീമനെ കിട്ടും നോയിക്കോ. അടാ ഒന്ന് പടക്കം പൊട്ടിക്കടാ പ്ലീസ്. ഞാൻ കാല് പിടിക്കാടാ, കാല് ഞാൻ പിടിക്കാം നിങ്ങളെ പ്ലീസ്. ഇത്ര കോയിൻ വേറെ ഒരാളും ഈ പാക്കിൽ മുടക്കിയിട്ടുണ്ടാവില്ലടാ. എന്നിട്ടും എന്നോട് എന്താണ് ലേശം ദയ കാണിക്കാത്ത? ഇത്ര പൈസ നിങ്ങൾക്ക് ഞാൻ തന്നില്ലേ? അതാ എല്ലാരും കിട്ടീനി. മേലാകെ ബാക്കിയുള്ളത് റൊണാൾഡോ മാത്രടാ. ഈ ചങ്ങായും സെക്കയും ബാക്കി എല്ലാരും ആയി. പ്ലീസ് പ്ലീസ് കൊനമി, എൻ്റെ പൊന്നു കൊനമിയല്ലേ, ഒന്ന് വെടുപ്പൊട്ടി പൊട്ടിക്കടാ. എൻ്റെ സങ്കടം കണ്ടിട്ട് ഞാൻ ഇവിടെ താഴെ ഗൂഗിൾ പേയുടെ നമ്പർ കൊടുക്കാം. ഒന്ന് പ്ലീസ് ഗൈസ്, ആരെ കിട്ടെങ്കിൽ ഒരു 10 ഉറുപ്പ്യെങ്കിലും അയച്ചാ. എൻ്റെ എല്ലാം പാപ്പരായിട്ട് പോലും ഇവർ തരുന്നില്ലടാ എനിക്ക്. ബാക്കി എത്ര പ്ലേയേഴ്സ് ഇട്ടാ? ബാക്കിയുള്ള ട്രൈ മൊത്തം ഇറ്റങ്ങൾ എന്നെ കൊണ്ട് ജയിപ്പിക്കൂടാ. ബാക്കിയുള്ള ട്രൈ മൊത്തം ഇറ്റങ്ങൾ എന്നെ കൊണ്ട് ജയിപ്പിക്കൂ. അതെ, ഈ പുണ്ണാക്കിയൊന്നും എനിക്ക് വേണ്ട, 13 ട്രൈ ഉണ്ട് ഗൈസ്. ഇത് നമുക്ക് പോലീസിലായിട്ട് കംപ്ലൈന്റ് ചെയ്താൽ ഇത് സ്കാമാണ് ഗൈസ്, പക്ക സ്കാം. ഞാൻ കൊണ്ടുപോയി തലയും വെച്ചു കൊടുത്തതില് ഇങ്ങനെ ചതിക്ക് വിചാരിച്ചു ഗൈസ്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ. കുറെ കാലത്തിന് ശേഷം ബോക്സ് ചെയ്യുന്നില്ലേ എനിക്ക് വേഗം തരുന്നല്ലാണ് ഗൈസ് ഞാൻ വിചാരിച്ചത്. നാറികൾ എന്നെ കൊണ്ട് 10-11,000 കോയിനാണ് പർച്ചേസ് ചെയ്യിപ്പിച്ചത്. 10 ട്രൈ ബാക്കിയുണ്ട് കൊനമി. വെടുപ്പൊട്ടി പൊട്ടിച്ചില്ലെങ്കിൽ ഇല്ലേ കളി കൈ വിട്ടു കേട്ടോ. 9 ട്രൈയും കൂടെ ബാക്കി. മര്യാദക്ക് ആ മോട്ടർസിന്റെ ബാക്കാറ്റ് ഓപ്പൺ ചെയ്യുന്ന അയ്യബാവോ, എന്താണ് എനിക്ക് തരാത്തേ? ഇവർക്ക് എന്താ ദേഷ്യനോട്? ഫാബിനോനെ അല്ലടാ, റൊണാൾഡോനാടാ. റൊണാൾഡോ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ല. ബെടുപ്പൊട്ടിണ്ടെങ്കിൽ എനിക്കറിയും ഗൈസ്. പടക്കം മുട്ടുന്ന ഒച്ച ഗൈസ്. ഇനി എത്ര? 4 ട്രൈ, 5 ട്രൈ ബാക്കിയുള്ളൂ. 5 ട്രൈ. എന്നടാ പണിട്ടിരിക്കുങ്ക നാറികളെ, എന്നെ പണിട്ടിരിക്കുങ്ക. പണ്ണി എന്നെ തന്നെ നല്ലോണം പണ്ണണോ. ഞാൻ തിരിച്ചു വരണം എന്നല്ല വിചാരിച്ചാ. ഇനി വരുന്നില്ലടാ, ഈ ബൈക്കേ വരുന്നില്ല. ബോക്സ് ഷോ നമുക്ക് അലർജി ഗൈസ്. ഇനി മുതൽ നോ ബോക്സ് ഷോ. തീർന്ന് 4 കൊല്ലത്തേക്കുള്ള ബോക്സ് ഷോ ആണ് ഒറ്റ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. 2 ട്രൈ ഉണ്ട് ഗൈസ്, 2 ട്രൈ. ഇതിൽ റൊണാൾഡോ അല്ല ആരെങ്കിലും എല്ലാം കൊണ്ടാ. ലാസ്റ്റ് 1 മോർ ട്രൈ. ബണുവിനെ കിട്ടിയിട്ടുണ്ട്, 80 റേറ്റഡ് ബണു. 1 മോർ ട്രൈ ഗൈസ്. ഞാൻ ഈ ചൂട് ഇപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടിയിട്ടില്ല. ഓടാന്ന് കയ്യില്ല ഗൈസ്. വെറുതെ ഉള്ള പൈസയും പോയി സ്റ്റാമിനയും കൂടെ കളയുന്നതിനാ. ഒരു കാര്യം ആലോചിക്കട്ടെ, പൈസ ഇല്ല അത് വേറെ കാര്യം. 35 ട്രൈ, 3500 കോയിൻ എത്ര പൈസയാ? 2000 ഉറുപ്പ്യേ. 2000 ഉറുപ്പ്യൊന്നും ഇല്ല ഗൈസ്. ഒരു 2000 കോയിൻ കൂടെ പർച്ചേസ് ചെയ്യാം, അതേ പറ്റുള്ളൂ. എൻ്റെ കയ്യിലുള്ള അവസാന തുള്ളി മൂറ്റിയെടുത്ത് ഞാൻ 2000 കോയിൻ വാങ്ങി. 21 ട്രൈ ഉണ്ട്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ബാക്കി 14 പ്ലേയേഴ്സേ ഉണ്ടാവുള്ളൂ ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഞാൻ എങ്ങനെയെങ്കിലും കടം എടുത്തിട്ടാണെങ്കിലും റൊണാൾഡോനെ എടുക്കും ഗൈസ്. ഇന്നത്തെ വീഡിയോ തന്നെ എടുക്കുമെന്ന് അറിയില്ല, കാരണം എൻ്റെ ഉള്ള പൈസ എന്ത് തീർന്നു. എങ്ങനെയെങ്കിലും ചെയ്യണം ഗൈസ്. ഒരു 900ൻ്റെ ട്രൈ നമുക്ക് ചെയ്യാം. ഞാൻ വിചാരിച്ചു ഇനിയും പൈസ വലിക്കുന്നു, ഞാൻ വിചാരിച്ചു. ഭാഗ്യം ഭാഗ്യം. ഫൈനലി freaking finally guys, CR7 in the house. Let's go man. ചോപ്പ് ടേൺ പോലും ഇല്ലാത്ത റൊണാൾഡോനെയാണ് ഗൈസ് ഞാൻ 10-15 അതിലും കൂടുതൽ കോയിൻ എടുത്തെടുത്തത്. ഇനി കളിച്ചില്ലെങ്കിലല്ലേ അപ്പാട് റിലീസ് ആക്കുന്നൊന്നും വിചാരിക്കണ്ട. അപ്പാട് റിലീസ് ആക്കൂല, എനിക്ക് വേണോ. വേറെ നമുക്ക് ലോക്ക് ചെയ്തൊക്കെ ഗൈസ്. ലോക്ക് ആടൊക്കെ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളെ ബോസ് അവസാനിച്ചിരിക്കുകയാണ്. 1200 കോയിൻ ബാക്കിയുണ്ടല്ല, ബാക്കിയുണ്ടെന്ന് പറയുന്ന ഒരു അബദ്ധം. ഇപ്പം നമ്മൾ കുറേ വാങ്ങി. എൻ്റെ മോനെ നോക്ക് ഗൈസ്, മേലത്തെ എല്ലാവരും ഒഴിച്ചു വിട്ട് താഴത്തെ എല്ലാവരും കഴിഞ്ഞ് ബാക്കി 25 പ്ലെയർ മാത്രമാണുള്ളത്. 150 പ്ലെയറിൽ 125 ആൾക്കാർ നമ്മളെടുത്ത് 125 ട്രൈ നമ്മൾ ചെയ്താ 12,050 കോയിൻ. 12,050 ആണോ 500 ആണോ എത്രയാ? 12,000 കോയിനാ. അതിൽ 1000 എനിക്ക് ഇതിൽ തന്നെ ഉണ്ടായിനി. 11,000 കോയിൻ ഞാൻ പർച്ചേസ് ചെയ്ത്. മണ്ടെന്നെല്ലാം വെച്ചാൽ ലോകപൊട്ടൻ. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, ഈ റൊണാൾഡോനെ വെച്ചിട്ട് ആ 12,000 തിരിച്ചു പിടിക്കുന്നതായിരിക്കും. ടൂർണമെൻറ്റ്സ് കളിക്കണം, കപ്പടിക്കണം, കുറച്ച് വീഡിയോസ് ഇടണം, സെറ്റാക്കണം. ഞാൻ എന്തായാലും UPI നമ്പർ UPI ID താഴെ കൊടുക്കുക. ആരെങ്കിലും ഒരു 10 റുപ്യ ഉറപ്പിയെല്ലാം വെച്ച് അയക്ക്. വീഡിയോ ഒരു 12,000 ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ 12,000 ആൾക്കാർ ₹1 വെച്ച് അയച്ചില്ലെങ്കിൽ ഗൈസ് റൊണാൾഡോനെ എടുത്ത പൈസ ഒന്ന് കിട്ടിയാൽ നിങ്ങൾക്ക് ₹1 പോളൂ. എൻ്റെ 12,000 റുപ്യയിൽ ഒരു ₹1 50 പൈസയ്ക്ക് അയച്ചാൽ മതി. എല്ലാവരും പകുതിയൊക്കെ കിട്ടിയാൽ മതി ഗൈസ്. എനിക്കൊന്നും പറയല്ല ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ ഈ വിഷമം കണ്ടിട്ട് ലൈക്കും സബും ചെയ്യാൻ തോന്നില്ലെങ്കിൽ ഞാൻ വേറൊന്നും പറയില്ല ഗൈസ്. ലൈക്ക് ആൻഡ് സബ് ഗൈസ്. അല്ലെങ്കിൽ നിങ്ങളോട് ദേവൻ ചോദിക്കും ഗൈസ്, ദേവൻ ചോദിക്കും ഉറപ്പാണ്. ഞാൻ നാളെ പള്ളിയിൽ പോയിട്ട് പറയുന്നുണ്ട് അടുക്ക്.